കാലപ്പഴക്കം കൊണ്ട് മായാതെ കേരളത്തിൻ്റെ ആദ്യ തിരഞ്ഞെടുപ്പിൻ്റെ ചുമരെഴുത്ത് നിങ്ങളുടെയൊക്കെ വീടിൻ്റെ പരിസരത്ത് ഒരുപക്ഷെ കാണും. പക്ഷേ 1952 57 തെരഞ്ഞെടുപ്പിൻ്റെ ചുവരെഴുത്ത് ഇപ്പോഴും മായാതെ നിൽക്കണമെങ്കിൽ അവിടെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ കെട്ടിടങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിലനിർത്തുന്നു എന്ന് നമുക്ക് പറയാം. അങ്ങനെ ആദ്യ തെരഞ്ഞെടുപ്പിൻ്റെ ചുമരെഴുത്ത് ഇപ്പോഴും മായാതെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇടപ്പള്ളി മാർക്കറ്റിലെ പഴയ 2 നില കെട്ടിടത്തിലാണ് ഈ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന കാളപ്പെട്ടി ചുമരെഴുത്ത്. അതിൻ്റെ ഒരു റിപ്പോർട്ട് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ചില ഓർമ്മകൾ അങ്ങനെയാണ്, അങ്ങനെ തെളിഞ്ഞു നിൽക്കും. കണ്ടുവരാം. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം കൊണ്ട് രാഷ്ട്രീയ ചരിത്രത്തിലും കാൽപ്പനിക കവികളായ ചങ്ങമ്പുഴയുടെയും ഇടപ്പള്ളിയുടെയും ജന്മം കൊണ്ട് മലയാള സാഹിത്യ ചരിത്രത്തിലും ഇടം പിടിച്ച സ്ഥലമാണ് കൊച്ചിയിലെ ഇടപ്പള്ളി. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രവുമായി ബന്ധപ്പെട്ടും ഇടപ്പള്ളിക്കൊരു പ്രാധാന്യമുണ്ട്. 1957 ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചുവരെഴുത്ത് ഇവിടെ ഇപ്പോഴും മായാതെ കിടപ്പുണ്ട്. അന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച AM തോമസിനും നിയമസഭയിലേക്ക് മത്സരിച്ച AV ജോസഫിനും വേണ്ടി കാളപ്പെട്ടി ചിഹ്നത്തിൽ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ളതാണ് ആ ചുമരെഴുത്ത്. കോൺഗ്രസിന്റെ ആദ്യ തിരഞ്ഞെടുപ്പ് ചിഹ്നമായിരുന്നു കാളപ്പെട്ടി. ഇടപ്പള്ളിയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അന്നത്തെ കാലഘട്ടത്തെ മുഴുവൻ അത് ചിത്രീകരിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഇന്നും ആ ചുവരിൽ കാണുന്ന ആ ചുവരെഴുത്ത് മനസ്സിലെ ഒരു മരിക്കാത്ത ഒരു ഓർമ്മയായി ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്. ഇടപ്പള്ളി പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഈ കെട്ടിടത്തിൽ അന്ന് കോൺഗ്രസ് ഓഫീസായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10,623 വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി AM തോമസ് വിജയിച്ചു കയറി. പിന്നീട് മത്സരങ്ങൾ പലത് കഴിഞ്ഞു. സ്ഥാനാർത്ഥികളും ചിഹ്നങ്ങളും മാറി മാറിയെത്തി. എന്നിട്ടും ഈ കാളപ്പെട്ടി ചുവരെഴുത്ത് മാത്രം മാഞ്ഞുപോയില്ല. മായാതെ കിടക്കുന്ന ഈ കാളപ്പെട്ടി ചുവരെഴുത്ത് 67 വർഷങ്ങളുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിന് സാക്ഷിയാണ്. പുതുതലമുറയ്ക്ക് കൗതുകവും ആവേശവും പകരുന്ന ഈ ചുവരെഴുത്തിനെ മായ്ക്കാൻ കാലത്തിനുമാകുന്നില്ല. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം റിപ്പോർട്ടർ ലേബി സജീന്ദ്രൻ, ഇൻ റിപ്പോർട്ടർ, കൊച്ചി.